ആയിട്ടുണ്ട്. ബ്രൈറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, അതായത് നമ്മുടെ കാറുകളുടെയൊക്കെ ചില ഹെഡ്ലൈറ്റുകൾ മങ്ങി വരാറുണ്ട്. അതായത് ഒരു മഞ്ഞ കളറിൽ, അതായത് അതിൻ്റെ അകത്തുള്ള ബൾബുകൾ കാണാൻ മേലാത്ത രീതിയിൽ മങ്ങി വരാറുണ്ട്. ഈ മങ്ങി വരുന്ന ഹെഡ്ലൈറ്റ് നമുക്ക് എങ്ങനെ ക്ലിയർ ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ കണ്ട വണ്ടിയിലാണെങ്കിൽ തന്നെ ഒരു ഹെഡ്ലൈറ്റ് മങ്ങിയിരിക്കുന്നു. അതിൻ്റെ അകത്തുള്ള ബൾബ് നമുക്ക് കാണാൻ പറ്റുന്നില്ല, ഇൻഡിക്കേറ്ററിൻ്റെ ബൾബ് കാണാൻ പറ്റുന്നില്ല. ഒരു സൈഡിൽ ബൾബ് എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പക്ഷേ അതെങ്ങനെ തെളിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൻഡ് പേപ്പറാണ്. 2000-ൻ്റെ സാൻഡ് പേപ്പറും പിന്നെ ഒരു പോളിഷുമാണ്. SD എന്ന് പറഞ്ഞൊരു പോളിഷാണ് നമ്മളെടുത്തിങ്ങനെ, ഓട്ടോക്കോട്ടാണത്. അപ്പോൾ അത് നമുക്ക് പെയിൻറ്റ് പോളിഷ് ചെയ്യാനും എടുക്കാം, അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്യാനും നമുക്കിത് എടുക്കാൻ പറ്റും. ഇതിനൊരു 149 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ പണിയിലേക്ക് കിടക്കാം. ഇപ്പോൾ ഏറെക്കുറെ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. 2 ഹെഡ്ലൈറ്റ് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പണിയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം സാൻഡ് പേപ്പറാണ് എടുക്കുന്നത്. ഈ സാൻഡ് പേപ്പർ നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് ഹെഡ്ലൈറ്റിൽ നന്നായിട്ട് ഉരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഉരച്ചെടുക്കണം. നന്നായിട്ട് ഉരച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ അല്ല, കുറച്ച് സമയം എടുക്കും. അതായത് ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം നമ്മൾ ഇത് ഉരച്ച് അതിൻ്റെ ആ പുറത്തുനിന്ന് നമുക്ക് ഇങ്ങനെ ഒഴുകി പോകണ കാണാൻ പറ്റും. അതായത് ഈ സാൻഡ് പേപ്പർ പിടിക്കുമ്പോൾ ഒരു മഞ്ഞ കളറിൽ അതിൻ്റെ ആ പുറത്തുനിന്നുള്ള കോട്ടിങ് പൊളിഞ്ഞ് പോവും. ഒരു ചെറിയ ഈ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു, ഒരു രീതിയിൽ അതിങ്ങനെ അതിൻ്റെ ആ കോട്ടിങ് പൊളിഞ്ഞ് പോവും. അപ്പോൾ അത് വരെ ആ മഞ്ഞ കളറ് പോണവരെ പൂർണ്ണമായിട്ട് മഞ്ഞ കളറ് പോയിട്ട് വൈറ്റ് കളറ് വരും. അപ്പോൾ ആ വൈറ്റ് കളറിലുള്ള ഒരു വന്ന വരെ നമ്മളിത് നന്നായിട്ട് ഈ സാൻഡ് പേപ്പർ പിടിച്ചു കൊടുക്കണം. ഏറെക്കുറെ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. അതായത് ഒരു മഞ്ഞ കളറ് കണ്ടോ. അപ്പോൾ നമ്മൾ സാൻഡ് പേപ്പർ പിടിക്കുന്നിടത്ത് ഒരു മഞ്ഞ കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ ക്യാമറയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, എങ്കിൽ പോലും കാണാൻ പറ്റുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് പിടിക്കുക. ഇപ്പോൾ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ കളറില്ല, ഒരു വൈറ്റ് കളറാണ്. വൈറ്റ് കളർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. മഞ്ഞ കളറങ്ങ് പൂർണ്ണമായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പിന്നെ സാൻഡ് പേപ്പർ പിടുത്തം നിർത്തിയിട്ട് നമുക്ക് പോളിഷ് ചെയ്യാവുന്നതാണ്. ഏറെക്കുറെ ഇപ്പോൾ ഇത് മഞ്ഞ കളറ് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്തിട്ട് പോളിഷ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് എല്ലാം പോയിട്ടുണ്ട്. നമുക്ക് ഒന്ന് വാഷ് ചെയ്യാം. ഇപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നമുക്ക് ആ ടോപ്പിൽ ഇൻഡിക്കേറ്ററിൻ്റെ ബൾബിൻ്റെ ആ പോർഷനൊക്കെ നന്നായിട്ട് തെളിഞ്ഞിരിക്കാനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി അത് നമ്മളൊന്ന് പോളിഷും കൂടി ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് അത് ആ ഭാഗമൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരും. അപ്പോൾ നമ്മളൊരു കോട്ടൺ തുണി എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് തുടച്ച് കൊടുക്കുക. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകാനായിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുക. നന്നായിട്ട് തുടച്ച് കൊടുക്കണം. വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായിട്ട് പോകണം. അതിനുശേഷം നമുക്ക് നമ്മുടെ പോളിഷ് അപ്ലൈ ചെയ്യാം. ഈ പോളിഷിന് ഒരു 150 രൂപ 149 രൂപ വിലയേ വരുന്നുള്ളൂ. നമുക്കൊരു 5-8 ഹെഡ്ലൈറ്റെങ്കിലും പോളിഷ് ചെയ്യാനുള്ള പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഏറെക്കുറെ ഒരു 5-10 ഹെഡ്ലൈറ്റെങ്കിലും നമുക്ക് പോളിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ പൂർണ്ണമായും നമ്മൾ കയ്യിലെടുത്തിട്ട് എല്ലാ ഭാഗത്തും എത്താവുന്ന രീതിയിൽ, ഒരുപാടൊന്നും വേണ്ട, എല്ലായിടത്തും എത്താവുന്ന രീതിയിൽ നമ്മളതിങ്ങനെ തേച്ച് പിടിപ്പിക്കുക ഹെഡ്ലൈറ്റിൽ.
നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല എല്ലായിടത്തും എത്താൻ പാകത്തിന്, എല്ലാ ഭാഗം കവർ ചെയ്യാൻ പാകത്തിന് നമ്മളിത് ആ പേസ്റ്റ് തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ എടുക്കേണ്ട വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറിലുള്ള വേസ്റ്റ് തന്നെ നമ്മൾ മേടിക്കണം. കോട്ടൺ വേസ്റ്റ് വൈറ്റ് കളർ തന്നെ വേണം. എന്ന് വെച്ചാൽ വേറൊരു കളറിലുള്ള വേസ്റ്റ് ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. നമ്മൾ വൈറ്റ് കളർ കോട്ടൺ വേസ്റ്റ് തന്നെ ഉപയോഗിക്കുക. എന്നിട്ട് നല്ല സ്പീഡിൽ റൗണ്ട് ഷേപ്പിൽ നമ്മൾ അത് പോളിഷ് ചെയ്ത് കൊടുക്കുക. അതായത് നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. നന്നായിട്ട് നല്ല സ്പീഡിൽ തന്നെ ഉരയ്ക്കണം. ഏറെക്കുറെ ഒരു 15 മിനിറ്റ് നേരത്തോളം നമ്മളിത് ഇതേപോലെ കോട്ടൺ വേസ്റ്റ് ഉപയോഗിച്ചിട്ട് ഉരച്ച് കൊടുക്കുക. മാക്സിമം റൗണ്ടിൽ തന്നെ പിടിക്കാൻ നമ്മൾ ശ്രമിക്കണം. നല്ലോണം എല്ലായിടത്തും എത്താൻ പാകത്തിന് നല്ലോണം പോളിഷ് നല്ലോണം ചെയ്യണം. നമ്മൾ ഒരു 15 മിനിറ്റ് നേരം നമ്മൾ ശ്രദ്ധിച്ച് പോളിഷ് ചെയ്യുക. ബോഡിയിലേക്ക് പോയി ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം ചെയ്യാൻ. മറ്റേ ഹെഡ്ലൈറ്റിൽ മാത്രമാണ് വരാവുള്ളൂ. പുറത്തേക്ക് നമ്മൾ പോകരുത്, ഔട്ടറിലേക്ക് പോകരുത്. ഇപ്പോൾ അത് ഏകദേശം പോളിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഹെഡ്ലൈറ്റിൻ്റെ ടോപ്പ് ഭാഗമൊക്കെ ആ ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗമൊക്കെ തെളിഞ്ഞ് വന്നാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് അതുണ്ടോ, ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തെ ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതാണ്, ഇതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ ഒരു ഹെഡ്ലൈറ്റൊക്കെ പോളിഷ് ചെയ്യണതിന് 500-1000 രൂപയൊക്കെ ആണ് ചാർജ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഹെഡ്ലൈറ്റ് ഇങ്ങനെ മങ്ങി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ 2 ഹെഡ്ലൈറ്റും ഏറെക്കുറെ ഒരേ രീതിയിൽ തന്നെയാണ്. ആദ്യം ഒരു ഹെഡ്ലൈറ്റ് മങ്ങിയായിരുന്നു ഇരുന്നത്, നമുക്ക് ആദ്യം കാണാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തുക. കൂടുതൽ വീഡിയോസുമായി ഞാൻ ഉടൻ എത്തുന്നതായിരിക്കും.